ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രാത്രി കുതിർത്ത് വെച്ച 400 ഗ്രാം കടലയാണിത്. അത് തൊലി കളഞ്ഞ് പരിപ്പാക്കി എടുത്തു വെച്ചതാണ്. അങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല. സാധാരണ കടലപ്പരിപ്പ് വാങ്ങി ഉണ്ടാക്കിയാൽ മതി. ഇവിടെ കുറച്ചധികം കടല ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. ഇനി ഇതൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഈ കടലപ്പരിപ്പ് ചേർത്ത് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് മൂടി വെച്ച് 4 വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. കടൽപ്പരിപ്പ് ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയുടെ 2/2 ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മാറ്റി വെക്കാം. അതേസമയം തൊട്ടടുത്തുള്ള അടുപ്പത്ത് വെച്ച് 400 ഗ്രാം ശർക്കര അലിയിച്ചെടുക്കാം. ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലപ്പരിപ്പ് നന്നായി ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഈ പായസത്തിൻ്റെ റെസിപ്പിൻ്റെ ഉമ്മ പറഞ്ഞു തന്നതാണ്. കുറച്ച് ദിവസം ഉമ്മ എൻ്റെ അടുത്തുണ്ടാവും, അതുകൊണ്ട് 1-2 എപ്പിസോഡിൽ ഉമ്മൻ്റെ സ്പെഷ്യലായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് 4-5 ഏലക്കാ ചതച്ചത് കൂടി ഇട്ട് കൊടുത്ത് മൂടി വെച്ച് ചെറിയ രീതിയിലൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇനി മുല്ലമൊട്ട ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 1/2 കപ്പ് പത്തിരിപ്പൊടി എടുത്ത് അതിലേക്ക് 1 നുള്ള് ഉപ്പിട്ട് തിളച്ച വെള്ളം പാകത്തിന് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കുഴച്ചെടുക്കാം. ഈ കുഴച്ച് വെച്ച മാവിൽ നിന്നും 1 ഓരോന്നുള്ളെടുത്ത് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. ഈ ഉരുട്ടിയെടുത്തത് നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന പായസത്തിലേക്ക് ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ 1/2 ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. പായസത്തിലേക്ക് വറുത്തൊഴിക്കാനായിട്ട് ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.